स्वागत अब इन ना वीडियो स्किन केयर वीडियो आते वीडियो कटावाड़ उपयोग संभव प्रिपेयर नाम नाइट क्रीम प्रिपेयर इतना ईर वीडियो प्रत्येक कर्ता पाड़ ओपन पोर्स अगर आलका वेट वीडियो प्रत्येक या वीटे कटावाड़ा अंजाण कुछ कटावाड़ रिलेटेड वीडियोस कटावाड़ा स्टोरी वे या अब रिलेटेड प्रत्येक ई समय ना स्किन ड्राई आने टाइम अब कटावाड़ ना स्किन हाइड्रेटेड आगे अंदर मॉइस्चराइज अब आधे फेस पैक क्यों ना स्किन केयर रूटीन उड़ाने अत्र ना वीडियोस मैक्सिमम अलगेंपूर कटावाड़ वीडियो विचार ईर मस अगर अब ना ड्राई आईटे फेस क्यों मुटा मेटी उपयोग ना फेस ड्राई आगे ना फेसल जलांश अलग ओइल अगले कहेंगे फेस ड्राई आगे अब अदाना या कूल क्रीम रील अलग ना कटावाड़ उपयोग रीती हाइड्रेटेड स्किन कीटा वीडियो अब एपड़ पे चोदी अब अब जस्ट पर अब वीडियो इन वीडियो या मुखर अब मुखत् ओपन पोर्स कुर स्किन डैमेज ओपन पोर्स कुरू अल अगर वाले प्रयोजन प्रकार वीडियो आई रे इंग्रीडियस मे अब इंटे और क्यों ना क्यों ना डेली यूस प्रत्येक ओली स्किन डेली यूस मुखते कुरुक वरिद्ध प्रश्न अब मारान अब मुखते कुाड़ान क्लियर मुखते कुरुक मुखते कुंडिया बुद्धिमुट टाइम प्रत्येक मज टाइम आवेदी चलो ओली स्किन स्किन्न चलवर चल भाग मुरी आ मजि ड्राइनस ओली स्किन चल भाग ड्राइन फील चुंदोटे एवं यूस क्रीम ओली स्किन नमुक ड्राई स्किन यूस अलग नॉर्मल स्किन कॉम्बिनेशन एल यूस ऐटो कूड़ा प्रयोजन पड़ा ओली स्किन वीडियो कमर इंग्रीडियंट अत्र एफक्टीव प्रत्येक मुखत्त ई पिंपलास्ने आलका अत्र एफक्टीव अब एपड़ी और क्रीम या ओली स्किन मुखकुर अगर ओपन फोर्स अदे रीती ना चुनाव चुनिकोल मारान अल स्न टाइप यूस रीतीलाने मुझे चुनिकोल मारान नर मॉइस्चराइजिंग कंटेनर क्रीम यूस अब नमुक वीडियो इन वरी अब वीडियो मुझे चानल आदमी का चानल सब्सक्रेबा मरकर बेल कूड़ी क्लिक मे या वीडियोसा नोटिफिकेशन कहूँ अब वीडियो अब ईर क्रीम प्रिपेयर यानि बौल्ड प्लास्टिक कंटेनरों ग्लासी कंटेनरों डायरेक्ट अलग प्रिपेयर अब अट्ठे या आदमी तेज अलोवेरा जेल और मूं टेबिस्पूम अलोवेरा जेल ईर जेल का याद वीटी प्रिपेर जेल नाम फ्रिड्जिल स्टोर मसंगा स्टोर पुरत वाला फ्रिड्जिल वे वो अब अदी कई पुरत वांग जेल आने अब यूस अड़ता या टी ट्री ओइल या वांगा ना हेयर केयर स्किन केयर यूस पेटर एसेंशियल ओइल मुखकुर कर्ता पाड़ मारानुम एल तरह ना अब इरूट रूपये वे नामिटको अधिकोक रो टेबू टेबिस्पू अल ड्रोप्स पाट अब नामेपर क्यों श्रद्धि अदल एसेंशियल ओइल या पर स्किन केयर हेयर केयर यूस अब कूड़ल मुखकुर कर्ता पाड़ अग्नि पिंपलस आलका नाइट एफक्टीव आगे अब रो ड्रोप्स अदमात्र श्रद्धि ना मिक्स आदमी ईर एसेंशियल ओइल यूसपोले प्रिपेर चलव प्रिपेर नमें कई अप्ले अगर तेज वे पत् पच मिनट अगर तेज वे याद विध इरीटेशनो चोरचिलो अगर बुद्धिमुट उपरती शेम
ഫേസിൽ അപ്ലൈ ചെയ്യുക. കാരണം ആദ്യമായിട്ട് എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പേടിയായിരിക്കും. കാരണം ഇത് നമ്മൾ വിക്സൊക്കെ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യില്ലേ, അതിൻ്റെ ഒരു എഫക്റ്റ് പോലെ തോന്നാറുണ്ട്. എനിക്ക് അങ്ങനെ ഏട്ടാ തോന്നിയത്, എന്താ പറയുക, ഒരു നമ്മൾ വിക്സ് ഇടുമ്പോൾ ഒരു ഒരു പുകച്ചിലോ ഒരു തണുപ്പോ എന്തോ പോലെ ഇല്ലേ, അതേപോലെയാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ ഇട്ടിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലാണ് ഞാൻ സ്റ്റോർ ചെയ്യണത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അലോവറ ജെൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ മോർണിംഗിലോ നൈറ്റിലോ നമുക്കൊരു എന്താ പറയുക സ്കിൻ കെയർ റുട്ടീൻ എന്നുള്ള രീതിയിൽ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അലോവറ ജെൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും അതേപോലെ സ്കിന്നിൽ എന്താ പറയുക നന്നായി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ടീ ട്രീ ഓയിൽ ഇട്ടേക്കണോണ്ട് തന്നെ മുഖക്കുരു വരാനുള്ള ചാൻസസ് കുറക്കും. അതേപോലെ മുഖക്കുരു എന്ന പാടുകളും ആ ഒരു കുണ്ടും കുഴിയൊക്കെ നന്നായിട്ട് കുറക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ എന്താ പറയുക ഡെയിലി യൂസ് ചെയ്യുമ്പോൾ മോർണിംഗിലോ നൈറ്റിലോ രണ്ട് നേരം വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം യൂസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് എന്താ പറയുക നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് അബ്സോർബ് ആയി പോകും കേട്ടോ. നന്നായിട്ട് ഞാനിപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് ഫേസിൽ അത്രയും നന്നായിട്ട് അബ്സോർബ് ആകുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ എൻ്റെ ഒരു ഫേസിലെ ഒരു ടീ ട്രീ ഓയിലിൻ്റെ ഒരു അലോവറ ജെല്ലിൻ്റെ ഒരു ക്രീം ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കെന്താ പറയുക ഈ ഒരു ടീ ട്രീ ഓയിൽ ആഡ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആഡ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ട. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു അലർജിയോ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ടീ ട്രീ ഓയിൽ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു എന്താ പറയുക നമ്മൾ വിക്സൊക്കെ നമ്മുടെ ഫേസിലാവുമ്പോൾ എങ്ങനെയാണോ ആ ഒരു ഇത് തോന്നുകൊണ്ടാണ്. അത് എന്താ പറയുക അത് സ്വാഭാവികമാണ്, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ അലോവറ ജെല്ല് ആഡ് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഒരു എന്താ പറയുക ഒന്ന് ഈ ഒരു എന്താ പറയുക ഇറിറ്റേഷൻ മിക്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല ചെറിയൊരു ഇത്, അതൊന്നും കാം ചെയ്യാണ്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ വലിയ രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് പിടിക്കാത്തത് കൊണ്ടായിരിക്കും നിങ്ങളത് വാഷ് ചെയ്ത് പോയാ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈറ്റുണ്ട്. ഇനി ഞാനിത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചിരിക്കണത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഫേസിലോട്ട് അബ്സോർബ് ആവും, നമ്മളെന്താ പറയുക കുറേ ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ഫേസിലോട്ട് ഇത് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ദിവസം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ നമുക്ക് കാണാം. അതുവരെയും ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.